അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അളവറ്റ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന അവന്റെ യഥാർത്ഥ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും കാലമുസീബത്തുകളിൽ നിന്നും ഒക്കെ അല്ലാഹു തആല നമ്മയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും കാത്ത് സംരക്ഷിക്കുമാറാകട്ടെ. താസുആഇന്റെ നോമ്പെടുത്ത് അള്ളാഹുവിന്റെ പൊരുത്തം ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് എന്റെ ശബ്ദം ശ്രവിക്കുന്ന നിങ്ങളും ഞാൻ അടക്കമുള്ള എല്ലാ സത്യവിശ്വാസികളും. അല്ലാഹു തആല നമ്മുടെ നോമ്പുകളൊക്കെ കബൂലാക്കുമാറാകട്ടെ. മഹാനായ ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിൽ ഗസാലി റളിയല്ലാഹു അൻഹു അവിടുന്ന് 15 രാത്രികളെ എണ്ണി പറയുന്നത് കാണാം. വർഷത്തിൽ 15 രാത്രികളുണ്ട്. ആ രാത്രി ഒരാൾ അള്ളാഹുവിനോട് എന്ത് തന്നെ ചോദിച്ചാലും അള്ളാഹു തആല അവനത് ഇജാബത്ത് നൽകുക തന്നെ ചെയ്യും. അന്നത്തെ ദിവസങ്ങൾ ഈ 15 രാത്രികൾ ഒരു സത്യവിശ്വാസി വെറുതെ കളയുകയില്ല എന്നൊക്കെ ബഹുമാനപ്പെട്ട ഗസാലി ഇമാം പറഞ്ഞത് കാണാം. അതിൽപ്പെട്ട ഒരു പ്രധാന രാത്രിയാണ് ആശുറാഇന്റെ രാത്രി, അഥവാ ഇന്ന് നമ്മൾ നോമ്പ് തുറന്നതിന് ശേഷം തുടങ്ങുന്ന രാത്രി, 10ന്റെ രാത്രി, മുഹറം 10ന്റെ രാത്രി. ഇന്ന് മഗ്രിബോടുകൂടെ അത് തുടങ്ങുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, നമ്മൾ വെറുതെ കളയരുത്. നമുക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളവരുണ്ട്, ഒരുപാട് ഉദ്ദേശങ്ങൾ ഉള്ളവരുണ്ട്. അതൊക്കെ ഒന്ന് അള്ളാഹുവിനോട് ഒരല്പസമയം കുറച്ച് ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചൊല്ലിയിട്ട് ഖുർആനിലെ ആയത്തുകളും സൂറത്തുകളൊക്കെ ഓതിയിട്ട് അള്ളാഹുവിനോടൊന്ന് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്താൽ അള്ളാഹു എന്തായാലും സ്വീകരിക്കുന്ന രാത്രിയാണ് മുഹറം 10ന്റെ രാത്രി, ആശുറാഇന്റെ രാത്രി. എത്രയാണ് മുഹറം 10ന്? മുഹറം 10ന്റെ അന്നത്തെ ദിവസത്തെ ആ നോമ്പിനുള്ള പ്രതിഫലം എത്രയാണ്? അള്ളാഹുവിന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മുഹറം 10ന്റെ അന്ന് ഒരാൾ നോമ്പ് പിടിച്ചാൽ കതബല്ലാഹു ലഹു ഇബാദത 60 സനത്തിൻ സിയാമ അയ്യാമിഹ വ ഖിയാമ ലയാലിഹ വകഅന്നമാ ഹജ്ജ വഅതമറ 70 മറ. അല്ലാഹു, വല്ലാത്തൊരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ ആശുറാഇന്റെ അന്ന് നോമ്പെടുത്താൽ, അതായത് മുഹറം 10ന്റെ അന്ന് നോമ്പെടുത്തു കഴിഞ്ഞാൽ 60 വർഷം പകൽ നോമ്പെടുത്ത് രാത്രി നിസ്കരിച്ച ഇബാദത്തിന്റെ പ്രതിഫലം അവന് രേഖപ്പെടുത്തുന്നതാണ്. തീർന്നില്ല, 70 തവണ ഹജ്ജും ഉംറയും ചെയ്തവനെ പോലെയാണ് ആ പ്രതിഫലം അവനക്ക് ലഭിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതായത് നാളത്തെ നോമ്പിന്റെ ആ ശ്രേഷ്ഠതയെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മളത് വിടരുത്. നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും ആ നോമ്പെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അതുപോലെ അന്നത്തെ ദിവസം പ്രത്യേക ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുക, കുടുംബത്തിനൊരു വിശാലത ചെയ്യാം. അന്ന് കുറച്ച് വെറൈറ്റി ഭക്ഷണമൊക്കെ വെക്കുക. അതായത് മുഹറം 10ന്റെ അന്ന്. ഇന്നിപ്പോ എല്ലാവരുടെ പുരയിലും വെറൈറ്റിയാണ്. പഴയ കാലത്തൊക്കെയാണ് ഈ ഹദീസ് ശരിക്കും എന്താകുക, ഉൾക്കൊള്ളാൻ കഴിയുക. കാരണം ഇന്നിപ്പോ എല്ലാവരുടെ പുരയിലും അധിക ദിവസവും നല്ല നല്ല ഫുഡുകളാണ്. ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അന്നത്തെ ദിവസം തന്റെ കുടുംബത്തിന് നല്ലൊരു വിശാലത ചെയ്തു കൊടുത്താൽ, എന്റെ വകയല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മം വസ്സഅ അലാ അഹ്ലിഹി യൗമ ആശുറ. ആശുറാഇന്റെ ദിവസം ഒരാൾ അവന്റെ കുടുംബത്തിന് വിശാലത ചെയ്താൽ, അതായത് ഭക്ഷണം വിഭവങ്ങളൊക്കെ നല്ല ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കുടുംബത്തോടൊപ്പം കഴിക്കുക, വിശാലത ചെയ്താൽ വസ്സഅല്ലാഹു അലൈഹി സായിറസന, ആ വർഷം മുഴുവനും അല്ലാഹു തആല അവനക്ക് വിശാലത നൽകും. അതായത് ബർക്കത്ത് നൽകും, ദാരിദ്ര്യം കൊടുക്കൂല. ഭക്ഷണത്തിന് വേണ്ടി, മറ്റു ആവശ്യത്തിന് വേണ്ടി ഒരാളെ മുന്നിൽ പോയി കൈനീട്ടേണ്ടി വരൂല. ദാരിദ്ര്യം അല്ലാഹു അവന് നൽകൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുകയാണ്. ബഹുമാനപ്പെട്ട ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത, നിവേദനം ചെയ്ത മഹാന് പറയുകയാണ്, അബൂ സഈദ് അൽ ഖുദരി തങ്ങൾ പറയാണ്,
ഞങ്ങളിത് പരീക്ഷിച്ചു നോക്കി. എല്ലാ വർഷത്തിലും മുഹറം 10-ന്റെ അന്ന് ഞങ്ങളെ കുടുംബത്തിൽ പ്രത്യേക ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കുടുംബങ്ങൾ ഒന്നിച്ച് ഞങ്ങൾ ഭക്ഷണം കഴിക്കാറുണ്ട്. അങ്ങനെ പരീക്ഷിച്ചു നോക്കി. ഫലം നറ ഇല്ലാ സഅ, ഞങ്ങൾക്ക് വിശാലതയല്ലാതെ ഞങ്ങൾ ഒന്നും തന്നെ കണ്ടിട്ടില്ല. ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു പരീക്ഷണം തന്നെ വന്നിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വാക്ക് ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ ചെയ്തപ്പോ ഞങ്ങളെ വീട്ടിൽ എന്നും ബറക്കത്താണ് എന്ന് ബഹുമാനപ്പെട്ട അബൂ സഈദ് അൽ ഖുദരി റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ആ ദിവസം നമ്മൾ വെറുതെ കളയരുത്. അന്ന് കുടുംബത്തോടൊപ്പം ഒന്ന് ഒരുമിച്ച് കൂടി ഭക്ഷണം കഴിക്കുക, നല്ല ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുക. അതൊക്കെ വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. മറ്റൊരു നിവേദനത്തിൽ കാണാം, അന്നത്തെ ദിവസം ഒരാള് സ്വതക്ക ചെയ്താൽ മഹാനവറുകൾ പറയുകയാണ്, വമൻ തസദ്ദഖ ഫീഹി കാന കസദഖത്തി സന. ഒരാൾ അന്നത്തെ ദിവസം ലത്വായിഫിലൊക്കെ കാണാം, ലത്വായിഫ് എന്ന് പറഞ്ഞ കിതാബിൽ കാണാം, അന്നത്തെ ദിവസം ഒരാള് സ്വതക്ക ചെയ്താൽ കാന കസദഖത്തി സന, ഒരു വർഷം ധർമ്മം ചെയ്തതിനോട് തുല്യമാണ്. അല്ലോ, വല്ലാത്തൊരു വാക്കാണ്. ആശുറാ ദിവസം ഒരാൾ സ്വതക്ക ചെയ്താൽ, ദാനം ചെയ്താൽ, ഒരു വർഷം ദാനം ചെയ്ത ആൾക്ക് കിട്ടുന്ന കൂലി ഇതിലൂടെ ലഭിക്കുമെന്ന് മഹാന്മാർ അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള രാത്രിയാണ് ഇന്നത്തെ. ഈ മുഹറം 10-ന്റെ അന്നാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അതുപോലെ മലക്കുകളെയൊക്കെ സൃഷ്ടിച്ചത് ഈ ദിവസമാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കുകയും സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്തത് മുഹറം 10-ന്റെ അന്നാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുകയും നെമ്രൂദിന്റെ തീ കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തത് ഈ ദിവസത്തിലാണ്, മുഹറം 10-ന്റെ അന്ന്. മൂസാ നബിക്ക് തൗറാത്ത് ലഭിച്ചത്, ഫിർഔനിനെ നൈൽ നദിയിൽ മുക്കിക്കൊന്നത് അന റബ്ബുക്കുമുൽ അഅല എന്ന് പറഞ്ഞു. അവനാണ് ആ വാദം, ഞാനാണ് ഏറ്റവും വലിയ പടച്ചോന്, ഞാനാണ് ഇലാഹ് എന്ന് വാദിച്ച ഏക വ്യക്തി ഉണ്ടെങ്കിൽ അവനാണ്. ഫറോവയാണ്, മൂസാ നബിയുടെ കഠിന ശത്രുവാണ് ഫറോവ. ആ ഫറോവയെ അവന്റെ കിങ്കരന്മാരെയും നൈൽ നദിയിൽ മുക്കിക്കൊന്ന ദിവസം മുഹറം 10-ന്റെ അന്നാണ്. അതുപോലെ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് ദിവസങ്ങൾ, വർഷങ്ങളായി പരീക്ഷണങ്ങൾ ഏൽക്കേണ്ടി വന്നു. തന്റെ സമ്പത്തും ഭാര്യമാരും മറ്റൊക്കെ എല്ലാവരും ഇല്ലാതായി പോയി, റഹ്മത്ത് ബീവി ഒഴികെ. അങ്ങനെ പരീക്ഷണ ഘട്ടങ്ങൾ വന്ന് ആ പരീക്ഷണങ്ങളൊക്കെ നീങ്ങിയത്, ഇല്ലാതെയായത്, രോഗമൊക്കെ മാറിയത് മുഹറം 10-ന്റെ അന്നാണ്. അതുപോലെ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കാഴ്ച ശക്തി കിട്ടി, അതും മുഹറം 10-ന്റെ അന്നാണ്. അഥവാ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെറിയ കുഞ്ഞനായിരിക്കുമ്പോൾ തന്റെ ജ്യേഷ്ഠ സഹോദരന്മാര് കൊണ്ടുപോയി കളഞ്ഞില്ലേ, പുറത്തു കൊണ്ടുപോയി കളഞ്ഞു, ഒരു കിണറ്റിൽ കൊണ്ടുപോയി ഇട്ടില്ലേ. ആ സംഭവമൊക്കെ നമ്മളെല്ലാവരും അറിഞ്ഞവരാണ്. അങ്ങനെ വർഷങ്ങളോളം കുട്ടിയെ കുറിച്ച് ഒരു വിവരവുമില്ല. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനെ ഓർത്ത് കരഞ്ഞ് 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 കണ്ണുനീര് ചാലിച്ച് അവിടുത്തെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയി. പിന്നീട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉപ്പയായ യാക്കൂബ് നബിക്ക് കാഴ്ച ശക്തി തിരിച്ചു കിട്ടിയത് ഈ മുഹറം 10-ന്റെ അന്നാണ്. അങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ഒരു ദിവസമാണ് മുഹറം 10-ന്റെ അന്ന്. ഈസാ നബി ജനിച്ചത് ഈ ദിവസത്തിലാണ്, മുഹറം 10-ന്റെ അന്നാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അധികാരം ലഭിച്ചത് ഈ മുഹറം 10-ന്റെ അന്നാണ്. ആദ്യമായി മഴ വർഷിച്ചത്, മഴ അള്ളാഹുവിന്റെ അനുഗ്രഹമായ റഹ്മത്താകുന്ന മഴ വർഷിച്ചത് ഈ മുഹറം 10-ന്റെ അന്നാണ്. അങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ദിവസമാണ് മുഹറം 10-ന്റെ അന്ന്. ആ ദിവസം നമ്മൾ വെറുതെ കളയരുത്. ഞാൻ കൂടുതലായിട്ട് ഒന്നും തന്നെ ഈ സമയത്ത് പറയുന്നില്ല. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, ഇന്നത്തെ രാത്രി, അതായത് ഇന്ന് മഗ്രിബിന് ശേഷമുള്ള തുടങ്ങുന്ന രാത്രി, ആശുറായിന്റെ രാത്രി, മുഹറം 10-ന്റെ രാത്രി നമ്മൾ വെറുതെ കളയരുത്. നമുക്കൊക്കെ ഒരുപാട് വിഷമങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ഈ രാത്രി നമ്മൾ ഒരല്പനേരം നമ്മുടെ എല്ലാ ജോലികളും ഒന്ന് മാറ്റിവെച്ച് കുറച്ച് ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നല്ലോണം ദുആ ചെയ്യുക. ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന രാത്രിയാണ്. ഒരൊറ്റ ചരിത്രം പറയട്ടെ. ബസ്റയില് ധാരാളം സമ്പത്തും അനുയായികളുമുള്ള ഒരാൾ ജീവിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ നല്ല ബിസിനസ്മാൻ ആണ്, നല്ല കാശുള്ള ഒരു വ്യക്തിയാണ്.
അദ്ദേഹത്തിന് ഒരു നല്ല സ്വഭാവമുണ്ട്. എല്ലാ ആശുറ രാത്രിയിലും, അതായത് മുഹറം 10 രാത്രിയില് നാട്ടിലുള്ള എല്ലാ ആലിമീങ്ങളെ പണ്ഡിതന്മാരെയും പാവപ്പെട്ടവരെയും വിധവകളെയും അനാഥകളെയും ഒക്കെ വിളിച്ചു വരുത്തിയിട്ട് അവരെ കൊണ്ട് ഖുർആൻ ഓതിപ്പിക്കുകയും ദിക്ർ ചൊല്ലിപ്പിക്കുകയും നല്ല ഫുഡ്, നല്ല ഭക്ഷണം കൊടുക്കും. അവർക്ക് ടേസ്റ്റുള്ള ഭക്ഷണം, വിശാലമായ ഭക്ഷണം കൊടുക്കും. അതിനുശേഷം നല്ല കാശ് കൊടുക്കും, ഹദിയ കൊടുക്കും. വന്ന ആളുകൾക്കൊക്കെ ഹദിയ കൊടുക്കും. അങ്ങനെ അന്നൊരു ദിവസം മുഹറം 10 അന്നാണ്. അങ്ങനെ ഇതേപോലെ ഖുർആനോത്തും ദിക്റുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോ ഈ മുതലാളിയുടെ വീടിന്റെ അയൽവാസി ഒരു സാധു മനുഷ്യനും അദ്ദേഹത്തിന്റെ മകളുമുണ്ട് വീട്ടിൽ. മകളുടെ അവസ്ഥ എന്താണ്? ചെറിയ പെൺകുട്ടിയാണ്, വലിയ പ്രായമൊന്നുമില്ല. ദിവസങ്ങളോളമായി തളർവാദം പിടിച്ചിട്ട് നടക്കാൻ കഴിയാതെ വീട്ടിലിങ്ങനെ കിടപ്പിലാണ് ആ ചെറിയ പെൺകുട്ടി. ഈ പെൺകുട്ടി ഉപ്പായോട് ചോദിച്ചു, ഉപ്പ, എല്ലാ വർഷത്തിലും ഇതുപോലെ നമ്മുടെ അയൽവാസി നാട്ടിലുള്ള എല്ലാ ആലിമീങ്ങളെയും ആളുകളൊക്കെ വിളിച്ചു വരുത്തിയിട്ട് ഖുർആൻ ഓതിപ്പിക്കുകയും ദിക്റൊക്കെ ചൊല്ലിപ്പിക്കുന്നുണ്ടല്ലോ, ഭക്ഷണം കൊടുക്കുന്നുണ്ടല്ലോ, ഇന്നത്തെ ഈ രാത്രിയുടെ പ്രത്യേകത എന്താണ് എന്ന് ഉപ്പായോട് ചോദിച്ചപ്പോൾ ഉപ്പ പറഞ്ഞു, ഹാദിഹി ലൈലത്തു ആശുറ വലആ ഹുർമത്തുൻ ഇൻദല്ലാഹി വഫളായിലുൻ കസീറ. മോളെ, ഇന്നത്തെ രാത്രി ആശുറായിന്റെ രാത്രിയാണ്. അതിന് അള്ളാഹുവിന്റെ അടുത്ത് വലിയ മഹത്വമുണ്ട്, ധാരാളം ശ്രേഷ്ഠതകളും ഈ രാത്രിക്കുണ്ട് എന്ന് ഈ പെൺകുട്ടിയോട് ഉപ്പ പറഞ്ഞ് ഉപ്പ അവിടുന്ന് മാറി ഉറങ്ങാൻ വേണ്ടി തന്റെ റൂമിലേക്ക് പോയി. ഈ പെൺകുട്ടി ഇത് കേട്ട് ഉറങ്ങുന്നില്ല. കണ്ണു മേടിച്ച് ഇങ്ങനെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് നടക്കുന്ന ദിക്റുകളും ഖുർആൻ പാരായണങ്ങളും മറ്റുതൊക്കെ കേട്ട് ഇങ്ങനെ ശ്രവിച്ച് ഈ പെണ്ണിങ്ങനെ കിടക്കുകയാണ്. അവസാനം നട്ടപ്പാതിരയായപ്പോൾ ആ വീട്ടിൽ നിന്ന് ആളുകളെല്ലാവരും ഖുർആൻ ഓതി കഴിഞ്ഞതിന് ശേഷം ദുആ നടത്തുകയാണ്, പ്രാർത്ഥന നടത്തുകയാണ്. അപ്പൊ ഈ ചെറിയ ബാലിക പെൺകുട്ടി തന്റെ 2 കണ്ണുകളും മേലോട്ട് ഉയർത്തിയിട്ട് ഒരൊറ്റ വിളിയാണ് അല്ലാഹുവിനെ, യാ സയ്യിദി വ മൗലായ ബിഹുർമതി ഹാദിഹിൽ ലൈലതി ഇൻദക വ ബിഹാഉലാഇൽ അഖ്വാമിൽ ലദീന ബാതു യത്ലൂന ദിക്റക സാഹിരീന ഫീ ത്വാഅതിക ഇല്ലാ മാ അഫൈതനി ومسحت ضري وجبرت قلبي بعد كسري. ഒരൊറ്റ ദുആയാണ്. അല്ലാഹനെ വിളിച്ചുകൊണ്ട് അല്ലാഹുവിനോട് മനം നൊന്ത് മനസ്സ് പൊട്ടിയ ഹൃദയവുമായി വേദനിച്ച ഹൃദയവുമായി ഒരൊറ്റ വിളിയാണ്, എന്റെ നേതാവായ അല്ലാഹുവേ, എന്റെ യജമാനനായ അല്ലാഹുവേ, ഈ ദിവസത്തിന്റെ മഹത്വം കൊണ്ടും നിനക്ക് വേണ്ടി നിന്റെ സ്മരണയിലായി രാത്രി ഉറക്കമൊഴിച്ചുകൊണ്ട് അതാ നിനക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, ആ സംഘം ആളുകളുടെ മഹത്വം കൊണ്ടും അല്ലാഹുവേ, ഇല്ലാ മാ അഫൈതനീ, എനിക്ക് നീ സൗഖ്യം നൽകണേ അല്ലാ, എനിക്ക് നീ സുഖം നൽകണേ അല്ലാ. വമസഹ്ത ളുരീ, എന്റെ പ്രയാസങ്ങൾ നീക്കുകയും അല്ലാഹുവേ, വജബർത ഖൽബി ബഅദ കസ്രി, തകരുന്ന എന്റെ മനസ്സിന് പരിഹാരം നൽകുകയും ചെയ്യണമേ അല്ലാ. മനസ്സ് പൊട്ടിയിട്ട് ഈ ചെറിയ ബാലിക, ചെറിയ പെൺകുട്ടി ഒരൊറ്റ ദുആയാണ് അല്ലാഹുവിനോട്. ആ ദുആ തീരേണ്ട താമസം ആ പെൺകുട്ടിയുടെ അസുഖം മാറി, രോഗം മാറി. സുബ്ഹാനല്ലാഹ്. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ ജനിച്ച അന്നു മുതൽ ഈ കട്ടിലിൽ നിന്ന് ഒന്ന് വെളിയിലിറങ്ങി നടക്കാൻ സാധിക്കാത്ത കുട്ടി അതാ നടക്കുന്നു, ചാടുന്നു. ഈ രംഗം കണ്ടപ്പോ ബാപ്പ ചോദിച്ചു, മോളെ, നിനക്ക് എന്താ പറ്റിയത്? നിനക്ക് എന്താ സംഭവിച്ചത് മോളെ? നിന്റെ അസുഖം ആരാണ് മാറ്റിയത്? ഈ പെൺകുട്ടി പറയുന്നു, ഉപ്പാ,
റഹ്മത്തിന്, കാരുണ്യത്തിന് ഒരു പിശുക്കും കാണിക്കാത്ത എന്റെ റബ്ബാണ് എന്റെ രോഗത്തിന് ശമനം നൽകിയത്. എന്നിട്ട് ഈ കുട്ടി തുടർന്ന് പറയുന്നു, യാ അബത്തി ഇന്നി തവസ്സൽതു ബിഹാദിഹിൽ ലൈലതി ഇലാ സയ്യിദി ഫഅസാല ദുർരി വഅഫാ ജസദി. എന്റെ പൊന്നുപ്പ, ഇന്നി തവസ്സൽതു ബിഹാദിഹിൽ ലൈല, ഈ പരിശുദ്ധമാക്കപ്പെട്ട രാത്രിയിൽ എന്റെ റബ്ബിലേക്ക്, ഇലാ സയ്യിദി, എന്റെ സയ്യിദായ എന്റെ റബ്ബിലേക്ക് ഞാനൊന്ന് തവസ്സുൽ ചെയ്തു, എല്ലാം അർപ്പിച്ചു. അല്ലാഹുവിനോട് ദുആ ചെയ്തപ്പോൾ ഫഅസാല ദുർരി, എന്റെ പ്രയാസങ്ങൾ നീക്കുകയും വഅഫാ ജസദി, എന്റെ ശരീരത്തിന് ആരോഗ്യം നൽകുകയും ചെയ്തു ഉപ്പാ എന്ന് ആ ചെറിയ പെൺകുട്ടി അവിടുന്ന് പറഞ്ഞു. എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. ഇന്നത്തെ രാത്രിയിൽ ഒരല്പനേരമെങ്കിലും ആരും അറിയാതെ ഒറ്റക്കിരുന്ന് കുറച്ച് ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആരും മറക്കരുത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ദുആ ചെയ്യുക. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ സാഹചര്യം, ഈ കൊറോണ പോലത്തെ ഈ വൈറസ്, ഇതൊക്കെ ഒന്ന് നീങ്ങിക്കിട്ടാൻ എല്ലാവരും ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇന്നത്തെ രാത്രി വെറുതെ കളയരുത് എന്ന് വളരെ സ്നേഹത്തോടുകൂടെ എല്ലാ ഉമ്മ സഹോദരിമാരോടും സഹോദരങ്ങളോടും ഓർമ്മപ്പെടുത്തി ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.